വെയിറ്റ് ലോസ് ചെയ്യുന്ന ആളുകളുടെ ഏറ്റവും വലിയ ഒരു കൺസേൺ ആണ് ഹെയർ ലോസ്, സ്കിൻ സാഗിങ് ആൻഡ് സ്ട്രെച്ച് മാർക്ക്. പല ആളുകളും പറയുന്നത് കേൾക്കാറുണ്ട്, കഷ്ടപ്പെട്ട് വെയിറ്റ് കുറഞ്ഞിട്ട് എല്ലാവരും ഇപ്പോൾ എന്താ അസുഖം എന്ന് ചോദിക്കുകയാണെന്ന്. ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സ് ആണ് പറയുന്നത്. ഇങ്ങനെ വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയാലോ. സ്ട്രെച്ച് മാർക്ക് വരാതിരിക്കാൻ വെയിറ്റ് ലോസ് ജേർണിയുടെ തുടക്കം തൊട്ടേ നല്ലൊരു മോയ്സ്ചറൈസർ കണ്ടെയ്നിങ് ഷിയ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. സ്കിൻ സാഗിങ് ഒഴിവാക്കാൻ കൊളാജൻ കണ്ടെയ്നിങ് ഫുഡ് അല്ലെങ്കിൽ കൊളാജൻ സപ്ലിമെന്റ്സ് കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതേപോലെ പ്രോട്ടീൻ നമ്മുടെ ഹെയറിന്റെ ഹെൽത്തിനും സ്കിന്നിന്റെ ഹെൽത്തിനും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫോർ എക്സാമ്പിൾ 100 kg ഉള്ള ഒരാളാണെങ്കിൽ അവരുടെ മിനിമം റിക്വയർമെന്റ് എന്ന് പറയുന്നത് 80 ഗ്രാം തൊട്ട് 100 ഗ്രാം വരെ പ്രോട്ടീൻ ആണ്. ഇതോടൊപ്പം തന്നെ വെയിറ്റ് ലോസ് ജേർണി എളുപ്പമാക്കുന്ന ഒരു ആഡ് ഓൺ ടിപ്പ് ഉണ്ട്. സപ്ലിമെന്റ്സ് ലൈക്ക് വൈറ്റമിൻ ഡി, B12, omega-3 ഫാറ്റി ആസിഡ്, മാഗ്നീഷ്യം തുടങ്ങിയവ ഒരു ഡോക്ടറിന്റെ മേൽനോട്ടത്തിൽ എടുക്കുന്നത് വെയിറ്റ് ലോസ് ജേർണി കുറച്ചും കൂടെ എളുപ്പമാക്കുന്ന ഫാക്ടേഴ്സ് ആണ്.